നമസ്കാരം മരളി വാർത്തയിലേക്ക് സ്വാഗതം. ഒടുവിൽ ഊരാളുങ്കൽ ലേബർ സർവീസ് സൊസൈറ്റിയിലേക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം നീളുകയാണ്. കഴിഞ്ഞ 5 വർഷത്തെ സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹാജരാക്കാനുള്ള കത്ത് നൽകിയിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരമാണ് ഈ അന്വേഷണം പുരോഗമിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി സി എം രവീന്ദ്രനെ ചുറ്റിപ്പറ്റിയുള്ള ഇ ഡി അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് ഊരാളുങ്കലിന് കത്ത് നൽകിയിരിക്കുന്നത്. വിവിധ സർക്കാർ പദ്ധതികളിലൂടെ കള്ളപ്പണം വെളുപ്പിച്ചു, ബിനാമി ഇടപാടുകളിലൂടെ സ്വത്ത് സമ്പാദനം നടത്തി എന്നീ ആരോപണങ്ങളാണ് സി എം രവീന്ദ്രൻ എന്ന മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരെ ഉയർന്നിരിക്കുന്നത്. അതിന്മേലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാസം 10-ന് ചോദ്യം ചെയ്യലിനായി കൊച്ചിയിൽ ഹാജരാകാൻ അദ്ദേഹത്തോട് ഇഡി നിർദ്ദേശിച്ചിട്ടുണ്ട്. സി എം രവീന്ദ്രന്റെ ഇടപാടുകളെക്കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു കഴിഞ്ഞ 1 മാസമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഊരാളുങ്കലിന് കത്ത് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഇ ഡി ഉദ്യോഗസ്ഥർ ഊരാളുങ്കലിലെത്തി രേഖകൾ പരിശോധിച്ചിരുന്നു. അന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സി എം രവീന്ദ്രന്റെ ഭാര്യയുടെ പേരിലുള്ള ഒരു ജെ സി ബിയെ കുറിച്ചുള്ള വിവരങ്ങളാണ് തിരഞ്ഞത്. ഈ ജെ സി ബി വാടകയ്ക്കാണ് ഊരാളുങ്കൽ നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കോടികളാണ് സി എം രവീന്ദ്രന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരുന്നത് എന്നുള്ള വെളിപ്പെടുത്തൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുകയുണ്ടായി. എന്തായാലും അതിനുശേഷം ഇപ്പോൾ സാമ്പത്തിക ഇടപാടുകൾ തേടിയുള്ള കത്തും നൽകിയിരിക്കുകയാണ്. 5 വർഷത്തെ സാമ്പത്തിക ഇടപാടുകളുടെ വിശദമായ വിവരങ്ങളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തേടിയിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ പൂർത്തിയാക്കിയതും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നതുമായ പദ്ധതികളുടെ എല്ലാം വിവരങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ, ആർക്കെല്ലാം പണം നൽകി, ആരിൽ നിന്നെല്ലാം പണം സ്വീകരിച്ചു, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എന്നിവയെല്ലാം ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഊരാളുങ്കലിന് പല കരാറുകളും ലഭിച്ചതിൽ സി എം രവീന്ദ്രന്റെ അവിഹിത ഇടപെടലുകളുണ്ട് എന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ പരിശോധനയ്ക്ക് ഇ ഡി തുടക്കമിട്ടിരിക്കുന്നത്. കോഴിക്കോട് 12 സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് സി എം രവീന്ദ്രന് ബിനാമി ഇടപാടുകളുണ്ട് എന്നുള്ള നിഗമനത്തിലാണ് ഇ ഡി ഈ നീക്കങ്ങളൊക്കെ നടത്തുന്നത്. എന്തായാലും എല്ലാ തരത്തിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സി എം രവീന്ദ്രനെ പൂട്ടാനുള്ള നീക്കങ്ങൾ തന്നെയാണ് നടത്തുന്നത്. എവിടെയെങ്കിലും അനധികൃതമായ ഇടപാടുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സി എം രവീന്ദ്രന്റെ അറസ്റ്റ് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെ വന്നാൽ അത് മുഖ്യമന്ത്രി കേൾക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്യും. മാത്രമല്ല സി എം രവീന്ദ്രനെ തനിക്ക് ഉറച്ച വിശ്വാസമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ അത് വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.